ഹായ്, ഇന്ന് കുപ്പമേനി എന്ന് പറയുന്ന സിദ്ധവൈദ്യത്തിലെ വളരെ പോപ്പുലറായിട്ടുള്ള ഔഷധ സസ്യത്തെ പരിചയപ്പെടാം. കുപ്പമേനിയുടെ ചാറ് നമുക്ക് കഫക്കെട്ടിൽ ഉപയോഗിക്കാം. കുപ്പമേനി അരച്ച് അതിലേക്ക് കല്ലുപ്പും ചേർത്ത് കഴിക്കുന്നത് നെഞ്ചിലെ കഫമൊക്കെ ഇളകിപ്പോകാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒരു 3-4 ദിവസം അടുപ്പിച്ച് കഴിക്കുമ്പോൾ തന്നെ കഫത്തിൻ്റെ ശല്യം കുറഞ്ഞു കിട്ടും. കുട്ടികൾക്കാണ് കൊടുക്കുന്നതെങ്കിൽ തേൻ ചേർത്ത് ഇതിൻ്റെ നീര് പിഴിഞ്ഞ് തേൻ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പനങ്കൽക്കണ്ട് ഉപയോഗിക്കാം. മുതിർന്നവർക്കാണെങ്കിൽ കല്ലുപ്പ് ചേർത്ത് കഴിക്കുന്നത് തന്നെ കഫം ഇളകിപ്പോകാൻ സഹായിക്കും. ഇനി ത്വക്കിലുണ്ടാകുന്ന രോഗങ്ങൾ, സ്കിൻ ഡിസീസ്, ചൊറിച്ചിൽ, സോറിയാസിസ്, വട്ടച്ചൊറി, എക്സിമ രോഗങ്ങൾക്കൊക്കെ ഇതൊരു പാക്കായിട്ട് അരച്ചിടാം. മഞ്ഞളും ആര്യവേപ്പിൻ്റെ ഇലയും കുപ്പമേനിയുടെ ഇലയും കൂടെ ചേർത്തൊരു പാക്കായിട്ട് അരച്ചിടുന്നതും മുഖക്കുരുവിനും യൂസ് ചെയ്യാം, സ്കിൻ ഡിസീസസിലും യൂസ് ചെയ്യാം. അല്ലാതെങ്കിൽ സോപ്പായിട്ട് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അങ്ങനെയാണെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. കുപ്പമേനിയുടെ സോപ്പ് അവൈലബിൾ ആണ്. അല്ലെങ്കിൽ നമുക്ക് സോപ്പ് ബേസ് വാങ്ങിച്ച് മെൽറ്റ് ചെയ്ത് അതിലേക്ക് കുപ്പമേനിയുടെയും ആര്യവേപ്പിൻ്റെ ഇലയുടെയും ചാറ് പിഴിഞ്ഞൊരു സോപ്പായിട്ട് വേണമെങ്കിലും ഉണ്ടാക്കി യൂസ് ചെയ്യാം. താങ്ക് യു.